ഹായ്, ഇന്നൊരു ഹെയർ പാക്കിനെ പറ്റിയാണ് പറയുന്നത്. ഡാൻഡ്രഫിനും ഫ്രിസി ഹെയറിനും പിന്നെ ഡാമേജായ ഹെയറിനൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു ഹെയർ പാക്കാണിത്. അത് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലും കാസ്റ്റർ ഓയിലും വെളിച്ചെണ്ണയും എഗ് വൈറ്റും കൂടെയാണ്. എന്നിട്ട് അരമണിക്കൂർ തലയിൽ പിടിപ്പിച്ചിട്ട് വാഷ് ചെയ്യുക. അപ്പം നല്ല സ്മൂത്ത് ഡാൻഡ്രഫ് നന്നായിട്ട് പോകും. നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം ഇത് ചെയ്താൽ മതി. അപ്പം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാൻ ആവശ്യമായ സാധനം കറ്റാർ വാഴ, ഒരു മുട്ട, ആവണക്കെണ്ണ, വെളിച്ചെണ്ണ. ഇതിപ്പോൾ എനിക്ക് കുറച്ച് ഹെയർ ആയതുകൊണ്ട് ഇത് ഒരെണ്ണം മതി. കറ്റാർ വാഴ കുറേ ഹെയർ ഉള്ളവർക്ക് ഇങ്ങനത്തെ 2 എണ്ണം എടുക്കണം. അപ്പം നിങ്ങൾ സ്കാൽപ്പിലോ ഹെയറിലൊക്കെ മൊത്തത്തിൽ പുരട്ടാൻ കഴിയും. അപ്പോൾ അതിൻ്റെ കറ്റാർ വാഴ 2 സൈഡ് ചെത്തി മുകളിലും എടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിങ്ങനെ ജെല്ലെടുക്കുക. അതിലേക്ക് ഒരു എഗ് വൈറ്റും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതൊരു പ്രകൃതിദത്ത കണ്ടീഷണറാണ്. ഹെയറിന് കുളിർമയും തണുപ്പും ഒക്കെ കിട്ടുന്ന ഒരു ഹെയർ കണ്ടീഷണർ എന്ന് തന്നെ പറയാം. ഹെയർ പാക്ക് എന്ന് പറഞ്ഞോളൂ. ഹെയർ കണ്ടീഷണർ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല വോളിയം തോന്നും ഹെയറിൽ, വോളിയം അല്ലാത്ത ഹെയറിൽ. ഇനി ആവണക്കെണ്ണ ചേർക്കുക, 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും. ഇത് 3 കൂടെ നന്നായി മിക്സ് ചെയ്ത് ഒരു ജെൽ ടൈപ്പ് പോലെ ആവും. ഇത് നന്നായി ഇത് മിക്സിയിൽ അടിക്കൊന്നും വേണ്ട. ഇങ്ങനെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നന്നായി ഒരു ഫോം ഒരു ജെൽ ടൈപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇത് സ്കാൽപ്പിലും ഹെയറിലൊക്കെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് മൈൽഡ് ഷാമ്പു വെച്ചിട്ട് സൾഫർ അടങ്ങാത്ത ഷാമ്പു വെച്ചിട്ട് ഒന്ന് കഴുകുക. ഇതിന് കോഴിമുട്ട ആയതുകൊണ്ട് സ്മെല്ലൊന്നുമില്ല. എണ്ണയുടെ ആവണക്കെണ്ണയുടെ ഒരു സ്മെല്ലാണ് വരിക. അപ്പം നല്ലൊരു മോയ്സ്ചറാവും ഹെയർ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. നന്നായിട്ടൊരു വാഷിങ് കഴിയുമ്പോൾ നല്ല വോളിയം തോന്നും. എവിടെയും ഫങ്ഷനൊക്കെ പോകുമ്പോൾ തലേ ദിവസം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മതി. സ്കാൽപ്പിൽ ഹെയർ ഇല്ലെങ്കിലും നമുക്ക് വോളിയായിട്ട് തോന്നും ഹെയറിൽ. ഇതൊരു കെമിക്കലും ഇല്ല, വീട്ടിൽ തന്നെ കിട്ടുന്നൊരു എല്ലാ സാധനവും വീട്ടിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കെമിക്കലില്ലാതെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്തിട്ട് വോളിയം തോന്നും. ഇതാണ് ലാസ്റ്റ് നമ്മൾ അങ്ങനെ ഹെയറിൻ്റെ വോളിയം. എനിക്ക് ഒട്ടും ഹെയറില്ല. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒത്തിരി ഹെയർ പൊട്ടി, തിക്നെസ് ഒന്നുമില്ല, ഡാമേജാണ്. അപ്പം നല്ല ഫില്ലായതുപോലെ ഉണ്ട്. അപ്പോൾ ഒന്ന് സ്മൂത്തായി ഈ ന്യൂ ഗ്രോത്ത് വന്ന ഹെയറൊക്കെ സ്ട്രൈറ്റ് ആവും. ഇത് എല്ലാവരും ചെയ്യുന്നതൊക്കെ